अनुग्रहेव सम्मता तपस्सुतपदं किमनेन पूर्वं निरस्तमानेन जमानतेन धर्मोऽथवा सर्वजनानुकम्पया यतो भवां स्तुष्यति सर्वजीवः कस्यानुभावोऽस्य न देव विद्महे तवाङ्घ्रिरेणुस्परिसाधिकारा यद्वाञ्छया श्रीर्ललनाजरत्तपो विहाय कामान् सुचिरं धृतव्रता न नागपृष्ठं न च सार्वभौमं न पारमेष्ठ्यं नरसाधिपत्यं न योगसिद्धिरापुनर्भवं वा वाञ्छन्त्यल्पादरजप्रपन्नाः तदेशनाथापदुरापमन्यैस्तमोजनि क्रोधवशोऽप्यहीशः संसारचक्रे भ्रमदशरीरिणो यदिच्छत स्याल् विभवः समक्षः नमस्तुभ्यं भगवते पुरुषाय महात्मने भूतावासाय भूताय पराय परमात्मने ज्ञानविज्ञाननिधये ब्रह्मणेऽनन्दशक्तये अगुणायाविकाराय नमस्ते प्राकृताय च कालाय कालनाभाय कालावयवसाक्षिणे विश्वाय तदुपद्रष्ट्रे तल्कर्त्रे विश्वहेतवे भूतमात्रेन्द्रियप्राणमनोबुद्ध्याशयात्मने त्रिगुणेनाभिमानेन गूढस्वात्मानुभूतये नमोऽनन्दाय सूक्ष्माय कूटस्थाय विपश्चिते नानावादानुरोधाय वाच्यवाचकशक्तये नमः प्रमाणमूलाय कवये शास्त्रयोनये प्रवृत्ताय निवृत्ताय निगमाय नमो नमः नमः कृष्णाय रामाय वसुदेवसुताय च प्रद्युम्नायानिरुद्धाय सात्वताम्बदये नमः नमो गुणप्रदीपाय गुणात्मच्छादनाय च गुणवृत्त्युपलक्ष्याय गुणद्रष्ट्रे स्वसंविदे अव्याकृतविहाराय सर्वव्याकृतसिद्धये ऋषिकेश नमस्तेऽस्तु मुनये मौनशीलिने परावरगतिज्ञाय सर्वाध्यक्षाय ते नमः अविश्वाय च विश्वाय तद्द्रष्ट्रेऽस्य च हेतवे त्वं ह्यस्य जन्मस्थितिसंयमान् प्रभो गुणैरनीहो कृतकालशक्तिधृक् तत्तल्स्वभावान् प्रतिबोधयन् सदा समीक्षया मोघविहारैहसे शान्ता आप्रियास्ते ह्यधुना विदुंसदा स्थातुश्च ते धर्मपरीप्से हतः अपराधसकृद्भर्त्रा सोढव्यस्वप्रजाकृता क्षन्तुमर्हसि शान्ताल्पन्मूढस्य त्वाम् अजानतः अनुगृह्णीष्व भगवन् प्राणांस्त्यजति पन्नगः स्त्रीणां न साधु शोच्यानम्पति प्राणप्रदीयता विधेहिते किङ्करीणमनुष्ठेयं तवाज्ञया यच्छ्रद्धयानुतिष्ठन् वैमुच्यते सर्वतोभयाल् श्रीसुक उवाच इत्थं स नागपत्नीभिर्भगवान् समभिष्टुता मूर्च्छितं भग्नशिरसं विससर्जाङ्घ्रिगुट्टनैः प्रतिलब्धेन्द्रियप्राणः काळियशनकैर्हरि कृच्छ्राल् समुच्छ्वसन्दीनः कृष्णं प्राहकृताञ्जलिः काळिय उवाच वयं खलाः सहोल्पत्यतामस दीर्घमन्यवा स्वभावदुस्तिजो नाथ लोकानां यदसद्ग्रहः त्वया सृष्टमिदं विश्वन्धातर्गुणविसर्जनं नानास्वभाववीर्यौजो योनिबीजाशयाकृति वयं च तत्र भगवन् सर्पा च तिरुमन्यवः कथं त्यजामस्त्वन्मायां दुस्त्यजा मोहिता आस्वयं भवान् हि कारणं तत्र सर्वज्ञो जगदीश्वरः अनुग्रहं निग्रहं वा मन्यसे तद्विधेहिनः श्रीसुक उवाच इति आकर्ण्यवचप्राह भगवान् कार्यमानुषा नात्र स्थयं त्वया सर्पा समुद्रं याहि मा चिरं स्वज्ञात्यपत्यदाराढ्यगो नृभ्यर्भुज्यतां नदी य एतल्समस्मरिन्मर्त्यस्तुभ्यमदनुशासनं कीर्तयनुभयोः सन्ध्योर्नयुष्मल्भयमाप्नुयात् योऽस्मिन् स्नात्वमदा क्रीडदेवादीं सर्पेजलैः उपोष्य मां स्मरिन्नर्चेन् सर्वपापैः प्रमुच्यते द्वीपं रमणगं हित्वहृदमेतोपाश्रिता यल्भयाल् स सुवर्णस्त्वं नाद्यन्मल्पादलाञ्छितं श्रीसुक उवाच एवमुक्तो भगवता कृष्णेनाद्भुतकर्मणा तं पूजयामासमुदा नागपत्न्यस्य सादरम् दिव्याम्बरस्रङ्मणिभिवरार्धिरपि भूषणैः दिव्यगन्धानिलेपैः समहत्योल्पलमालया पूजयित्वा जगन्नाथं प्रसाद्य गरुडध्वजं तदप्रीतोऽभ्यनुज्ञातः परिक्रम्य अभिवन्द्य तं सकलत्र सुहृल्पुत्रो दीपमब्धेर्जगामः तदैव सामृतजल यमुना निर्विषाभवल् अनुग्रहाल् भगवता क्रीडामानुषरूपिणः इति श्रीमद्भागवते महापुराणे पारमहंस्यां संहितायां दशमस्कन्धे पूर्वार्धे काळी मोक्षणं नाम षोडशोऽध्याय सर्वत्र गोविन्दनाम सङ्कीर्तनम् ജഡങ്ങളൊക്കെ ഛേദനങ്ങളെ മാരിയും ഛേദനങ്ങളൊക്കെ ജഡങ്ങളെ മാരിയാവുന്നു
ദാ നോക്കൂ പശുക്കു, ആ പശു പുല്ല് അങ്ങനെ കടിച്ച് വായിലെടുത്തപ്പോഴാണ് വേണുഗാനം കേട്ടത്. ആ വേണുഗാനത്താൽ എല്ലാം മറന്ന് മതിമയങ്ങി നിൽക്കുന്നതായ പശുവിനെ നോക്കൂ, ആ പുല്ല് ചവയ്ക്ക പോലും ചെയ്യാതെ ആ പുല്ല് വായിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ എല്ലാം മറന്ന് ആനന്ദത്തിൽ മുഴുകി നിൽക്കുന്നു, സമാധിയിലാണ്ട മുനികളെ മാതിരി. ദാ പശുക്കുട്ടികളെ നോക്കൂ, ആ പശുക്കുട്ടികൾ അമ്മയുടെ അകട്ടിൽ ഇടിച്ച് അങ്ങനെ പാല് കുടിക്കുകയായിരുന്നു. വായിൽ നിറച്ച് പാല് വന്നപ്പോഴാ ദാ വേണുഗാനം കേട്ടത്. ദാ ആ രണ്ട് കിറിയിലൂടെയും ആ പാലിങ്ങനെ ഒഴുകിപ്പോവുക, രണ്ട് ചുണ്ടിൽ ഭാഗത്തൂടെ ആ പാല് ഇറക്കാവണില്ലേ അവയ്ക്ക്. അവറ്റയ്ക്ക് ആ വേണുഗാനത്തിൽ മയങ്ങി നിൽക്കണത് കണ്ടു. എന്താ ഗോപിമാരുടെ ഒരു ഭക്തിയുടെ ഭാവം! ഈ ഭക്തി കൊണ്ട് അവർക്ക് അങ്ങ് ദൂരെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് കാണാനും കേൾക്കാനുമുള്ള ഭാഗ്യമുണ്ടായി. ദൂരശ്രവണം, ദൂരദർശനം മുതലായ സിദ്ധികളൊക്കെ ഉണ്ടായി അവർക്ക്. ഇന്ന് വേണം നമുക്ക് വിചാരിക്കാൻ, അല്ലെങ്കിൽ എത്രയോ കിലോമീറ്റർ ദൂരത്താണ് കൃഷ്ണൻ പശു വയ്ക്കാൻ പോണത്. 100-200 കിലോമീറ്ററാണ് വ്രജഭൂമി, അവിടേക്കാണ് പോകും. അപ്പം നമ്മൾ പോകണം വെച്ചാൽ വണ്ടി വിളിച്ചും ബസ് വിളിച്ചും കാർ വിളിച്ചും ഓട്ടോറിക്ഷ വിളിച്ചൊക്കെ എത്ര പോകണം, നടന്ന് നടന്ന ആൾക്കാർക്ക് മതിയാവും, അത്ര ദൂരങ്ങളാണ്. പക്ഷേ അവിടെയൊക്കെ കൃഷ്ണൻ പോയിരുന്നു കുട്ടികളെ കുട്ടികളോടുകൂടി പശുക്കളെ മേയ്ക്കാനേ. ഇതൊക്കെ അവരുടെ വീടുകളിൽ നിൽക്കുന്ന ഗോപിമാരെ എങ്ങനെ കണ്ടു? അവരുടെ മനസ്സ് ഭഗവാനെ സ്മരിച്ച് ചിന്തിച്ച് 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 അവരുടെ മനസ്സ് കൃഷ്ണൻ്റെ ഒപ്പം പോവാം. അവരുടെ മനസ്സ് മുഴുവൻ കൃഷ്ണനാണ്, അവർ കാണുന്നതും കേൾക്കുന്നതും ഒക്കെ കൃഷ്ണനാണ്. കൃഷ്ണൻ ചെയ്യുന്ന ഓരോന്നും അവരിതാ അവരുടെ ഭക്തിയുടെ പരിശുദ്ധി കൊണ്ട് കാണണു, അറിയണു, അനുഭവിക്കുന്നു. ഇതാ ഇങ്ങനെ ഓരോരുത്തരുടെ ഭാഗ്യത്തെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞു. അവസാനം എന്തായി? ഏവം വിധോ വദ ഭഗവതഃ യാ വൃന്ദാവനചാരിണഃ വർണയന്ത്യോ മിതഗോപ്യഃ ക്രീഡാഃ തന്മയതാം യയൂ. ഇങ്ങനെ കൃഷ്ണൻ്റെ ആ വേണുഗാനത്തെക്കുറിച്ച്, അത് കാണുന്ന സമയത്തുള്ള ആ ജീവജാലങ്ങളുടെയൊക്കെ ആ ഭാവത്തെക്കുറിച്ചൊക്കെ പറഞ്ഞ് വർണ്ണിച്ച് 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 അവരെല്ലാം മറന്ന് ഉന്മാദാവസ്ഥയിലെത്തി, തന്മയത്വം പ്രാപിച്ചു ഭഗവാനോട്. ഇത് ഭക്തിയുടെ ഒരവസ്ഥയാണ്. ഇനി അവർക്ക് ഒരു നിമിഷ നേരം പോലും ഈ കൃഷ്ണവിരഹം സാധ്യമല്ല. അവർക്ക് കൃഷ്ണനോട് ചേരണം, കൃഷ്ണം പ്രാപിക്കണം, കൃഷ്ണനെ അവർക്ക് സ്വന്തമാക്കണം, കൃഷ്ണനോട് അവർക്ക് ഐക്യം പ്രാപിക്കണം. അതിനെന്താ വഴി? അപ്പോൾ അവർക്ക് ഒരു ഗുരുനാഥനൊക്കെ ഉണ്ട്. ആ ഗുരുനാഥനോട് ചോദിച്ചു, ചാണ്ഡില്യ മഹർഷി മറ്റെയാണ്. ആ പറഞ്ഞു, ഭഗവാനെ കിട്ടണമെങ്കിൽ ഭഗവതിയെ ഭജിക്കണം, മായ മറ മാറ്റിത്തന്നാലേ നമുക്ക് ഭഗവാനെ കിട്ടുള്ളൂ, പ്രാപിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട് കൃഷ്ണൻ, പക്ഷേ എങ്കിലും മായ മറയായിട്ട് നിൽക്കണ്ടേ. അതുകൊണ്ടോ ഈ മായയാണ് ഭഗവതിയമ്മാലോ, നമ്മുടെ കാളിയമ്മ. ആ അമ്മയെ ഭജിച്ച് പ്രാർത്ഥിച്ചാലോ അമ്മ വഴിമാറി തരും, തിരശീല മാറ്റിത്തരും, മായയാവുന്ന തിരശീല മാറ്റിത്തരുമ്പോഴോ ആ കണ്ണനെ കാണാം, ഭഗവാനെ കാണാം, ഭഗവാനെ പ്രാപിക്കാം, ഭഗവാനോട് ചേരാം. അപ്പോൾ ഗോപികമാർ ഭഗവതി അമ്മയെ പൂജിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ നല്ല വൃശ്ചികം ധനുമാസക്കാലം, നല്ല തണുപ്പുള്ള കാലമാണ്. വെളുപ്പാം കാലത്ത് മരം പോലും കോച്ചുന്ന തണുപ്പുള്ള ആ സമയം അവിടുത്തെ എല്ലാ ഗോപസ്ത്രീകളും എണീക്കും, തലേദിവസം തന്നെ പൂജയ്ക്കുള്ള സാധനങ്ങളൊക്കെ തയ്യാറാക്കി വയ്ക്കും. എന്നിട്ടോ ഇവർ ഇണി ഉണർന്നവരെ ഉണരാത്തവരെ വിളിക്കും, എന്നാൽ എല്ലാവരും കൂടി ആ കൃഷ്ണനെക്കുറിച്ച് പാടി ആടി തിമിർത്തുകൊണ്ട് പൂജാപദാർത്ഥങ്ങൾ എടുത്തുകൊണ്ട് കാളിനീടെ തീരത്തേക്ക് പോകും. അവിടെ പോയി ആ മരം തണുത്ത് വിറയ്ക്കുന്ന പച്ചവെള്ളത്തിൽ കുളിക്കും. അവർ തണുപ്പൊന്നും അറിയണില്ല, കാരണം അവരുടെ മനസ്സിൽ മുഴുവൻ കൃഷ്ണനാണ്. കൃഷ്ണസ്മരണയിൽ അവരെ ദേഹത്തെ അവരെ മറക്കുക. അവരെ ആ തണുതണുന്ന് തണുത്ത വെള്ളത്തിൽ കുളിക്കും. എന്നിട്ടോ കരയ്ക്ക് കയറി മണലുകൊണ്ട് ഒരു പ്രതിമയുണ്ടാക്കും, പ്രതിമയൊന്നുമല്ല മണൽ വാരി വെച്ചിട്ട് അതിനെ ഭഗവതിയമ്മയായി സങ്കല്പിക്കും. എന്നിട്ടോ അവർക്കറിയുമാതിരി അവർ പൂജിക്കും. ഭക്തിയാണല്ലോ പൂജയിൽ മുഖ്യം, അവിടെ ഭഗവാനെ സാന്നിധ്യം ഫീൽ ചെയ്തുകൊണ്ട് പൂജിക്കുക, അതാണ് മുഖ്യം. കൃഷ്ണനാവും ആ രൂപത്തിൽ വരണേ പറയാൻ പറ്റില്ലല്ലോ. അപ്പം എന്തായാലും അങ്ങനെ പൂജയൊക്കെ ചെയ്യും. എന്നിട്ടോ അവസാനം അമ്മയോടൊരു പ്രാർത്ഥന ചെയ്യും. എന്താ പ്രാർത്ഥന അറിയോ? കാത്യായനീ മഹാമായേ മഹായോഗിന്യദീശ്വരി നന്ദഗോപസുതം ദേവി പതിമ്മേ കുരു തേ നമ. അല്ലയോ മഹാമായേ, എല്ലാ യോഗങ്ങളും ഭക്തന്മാർക്ക് കൊടുത്ത് അനുഗ്രഹിക്കുന്ന യോഗേശ്വരി, നന്ദഗോപരുടെ പുത്രനായ കൃഷ്ണൻ ഞങ്ങളുടെ ഭർത്താവായി വരണം, പതിയായി വരണം, അതിന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്നാണ് പ്രാർത്ഥന. ഇങ്ങനെ പ്രാർത്ഥിക്കുവരെ
എന്താർത്ഥം? അമ്മ മഹാമായയാണ്. ആ മഹാമായ കാരണമാണ് നമുക്ക് ഈ ദേഹത്തിലും ബാഹ്യവസ്തുക്കളിലും ഭ്രമവും മോഹവും ആസക്തി. ആ അമ്മ കരിഞ്ഞാലേ ആ മായ നീങ്ങുള്ളേ. ആ അമ്മക്ക് രണ്ട് സ്വരൂപമുണ്ട്, ഒന്ന് വിദ്യാമായയും ഒന്ന് അവിദ്യാമായയും. വിദ്യാസ്വരൂപിണിയാണമ്മ, അവിദ്യാസ്വരൂപിണിയാണമ്മ. വിദ്യാവിദ്യാസ്വരൂപിണി നമഹ ലളിതാസഹസ്രനാമത്തിൽ. അപ്പോൾ അവിദ്യ കൊണ്ട് ദേഹാസക്തിയും വിഷയാസക്തിയും. അപ്പോൾ നമ്മൾ ഭഗവാനെ, ഭഗവാനോട് സ്നേഹമില്ലേ, ഭഗവാനിൽ നിന്ന് അകന്നു, ഭഗവാനെ വിട്ടു. വിദ്യാസ്വരൂപിണിയാവുമ്പോഴോ ഇതേ അമ്മ എല്ലാ യോഗങ്ങൾക്കും അതീശ്വര്യ. രണ്ടു പ്രാവശ്യമാണ് ഇവിടെ പറഞ്ഞത് യോ മഹാമായെന്നും. മഹാമായ എല്ലാവരെയും മയക്കുന്നവളാണ്, മോഹിപ്പിക്കുന്നവളാണ്, ബാഹ്യവിഷയങ്ങളിൽ സത്യത്വ ബുദ്ധി ഉണ്ടാക്കി ഭ്രമം ഉണ്ടാക്കുന്നവളാണ്. എന്നാൽ അതേ സമയത്ത് ഈ അമ്മ ആരുമാണ്? യോഗങ്ങൾക്കൊക്കെ അതീശ്വര്യാണ്, യോഗങ്ങൾക്കെല്ലാം അതീശ്വരിയാണമ്മ, അഖിലാണ്ടേശ്വരി ഭഗവതി അമ്മ. എല്ലാ യോഗങ്ങളും ഭഗവമ്മ കൊടുത്ത് അനുഗ്രഹിക്കും. ഏറ്റവും വലിയ യോഗം എന്താ? മനസ്സിനെ ഭഗവാനോട് ചേർക്കലാണ് ഏറ്റവും വലിയ യോഗം. ചേർച്ച അതിനധീശ്വരിയാണമ്മ. അമ്മ ബ്രഹ്മ, ഈ അമ്മ കാളിയമ്മ ബ്രഹ്മവിദ്യാസ്വരൂപിണിയാണേ. ആ അപ്പോൾ ആ അമ്മയെ ആശ്രയിച്ചവർക്ക് ആ അമ്മ മായ നീക്കി ആ മനസ്സിനെ ഭഗവാനോട് ചേർത്ത് ആ ഭഗവാനോടുള്ള യോഗം തരും. മനസ്സിലായോ? ഭഗവത് അനുഭവം തരും. അതിനനുഗ്രഹിക്കണമേ കാത്യായനി മഹാമായേ എന്ന് പറഞ്ഞ് അമ്മയെ പൂജിക്കും. ഒരു മാസമാണ് അവർ വ്രതം അനുഷ്ഠിച്ചത്, തീരുമാനിച്ചത്. അത് കഴിഞ്ഞാലോ, പൂജയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ കൃഷ്ണൻ്റെ കഥകൾ പറഞ്ഞ് അല്ലെങ്കിൽ കീർത്തനങ്ങൾ പാടിക്കൊണ്ട് ആ തണുത്ത വെള്ളത്തിൽ നീന്തി തിമിർക്കും. എത്ര നേരം അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ക്ഷീണിക്കുമ്പോൾ അവർ കയറിപ്പോരും. ഇങ്ങനെ ഒരു മാസം വ്രതം അനുഷ്ഠിച്ചു. ഇവർ വ്രതം അനുഷ്ഠിക്കണമെങ്കിൽ അറിയില്ലേ നമ്മളെ എന്ത് ചെയ്യണ്ടെങ്കിലും, അതെന്തിനാ ചെയ്യണമെന്നുണ്ടെങ്കിലും അതൊക്കെ ഒരാളറിയില്ലേ? അതാരാ? നമ്മുടെ ഉള്ളിൽ ആത്മാവായ കൃഷ്ണൻ. എവിടെയെങ്കിലും ഇരിക്കണ ദൈവമല്ല കേട്ടോ, നമ്മുടെ ഉള്ളിൽ എല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ ചിന്തകളെപ്പോലും പ്രകാശിപ്പിച്ച് അതിനെപ്പോലും കണ്ടുകൊണ്ട് അതിനുപോലും സാക്ഷിയായിരിക്കുന്നുണ്ട് നമ്മുടെ ഉള്ളിൽ ആ ആത്മസ്വരൂപിയായ കൃഷ്ണൻ. ആ കൃഷ്ണൻ അറിഞ്ഞു എന്നെ പ്രാപിക്കണവർക്ക് അല്ലേ, അതിനാണ് അവരുടെ ആഗ്രഹം. ഭഗവാനോടുള്ള വിയോഗം വിരഹം പറ്റില്ല, ഭഗവാൻ ഒന്നാവണം, രണ്ടാവാൻ പറ്റില്ല. ഇനി ഇതായോ, ഭാര്യ ഭർത്താവിനോട് ചേരുന്ന മാതിരി അവർക്ക് കൃഷ്ണനോട് ചേരണം, അതാണ് ഐക്യം. അപ്പോൾ ഭഗവാൻ തീരുമാനിച്ചു അവരെ അനുഗ്രഹിക്കണമെന്ന്. ആ ഒരു മാസം കഴിഞ്ഞു അന്ന് ലാസ്റ്റ് ഡേ, വ്രതം കാലം കൂടുന്നന്ന് കൃഷ്ണൻ വെളുപ്പാൻ കാലത്ത് നേരത്തെ എണീറ്റ് കൂട്ടുകാരോടൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു. കൂട്ടുകാരോടൊക്കെ കൂടിയിട്ട് നേരെ ഈ പുഴയുടെ പക്കത്തേക്ക് വന്നു, കാളിന് തിരുത്ത് വന്നു. അപ്പോൾ ഗോപിമാരുടെ പൂജയൊക്കെ കഴിഞ്ഞേക്കണു. പൂജയൊക്കെ കഴിഞ്ഞ് വസ്ത്രങ്ങളൊക്കെ കരക്കി അഴുക്കി വെച്ച് വസ്ത്രമില്ലാണ്ട് അവർ വെള്ളത്തിൽ കിടന്ന് നീന്തി കുടി തുടിക്കുക. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? കൂട്ടുകാരോട് പറഞ്ഞു ആ വസ്ത്രമൊക്കെ എടുത്ത് ഈ മരത്തിൻ്റെ കൊമ്പുകളിൽ തൂക്കി. എന്നിട്ട് കൂട്ടുകാരുമായി തമാശ പറഞ്ഞ് ഓടക്കോലൊക്കെ വിളിച്ച് തമാശ പറഞ്ഞ് രസിച്ചു. പെട്ടെന്ന് കൂട്ടുകാരുടെ ശബ്ദം, കൃഷ്ണൻ്റെ ശബ്ദം, ഓടക്കോള ശബ്ദമൊക്കെ കേട്ടപ്പോഴേക്കും ഗോപിമാരാകെ പരിഭ്രാന്തരായി. അതുവരെ അവർക്ക് അവരെക്കുറിച്ചുള്ള വിചാരമില്ല. കൃഷ്ണസ്മരണയിൽ അവർ ദേഹത്തെപ്പോലും മറന്ന് തണുപ്പോ ക്ഷീണമോ ഒന്നും അറിയാതെ ആ വെള്ളത്തിലങ്ങനെ നീന്തി തുടിച്ച് വിഹരിച്ചവർ എപ്പോൾ അവർക്ക് അവരെക്കുറിച്ചുള്ള ചിന്ത വന്നോ അതോടുകൂടി തണുപ്പ് സഹിക്കാൻ പറ്റണ്ടായി. അവരെക്കുറിച്ച് ചോദിച്ചാൽ ദേഹമാണ് എന്നുള്ള വിചാരം വന്നു. ദേഹമാണെന്ന വിചാരം വന്നപ്പോഴോ ഞങ്ങൾ പെണ്ണുങ്ങളാണല്ലോ, അവരാണുങ്ങളാണല്ലോ, സ്ത്രീ പുരുഷ ലിംഗ വ്യത്യാസം വന്നു. ദേഹാഭിമാനം വരുമ്പോഴാണ് ഇതൊക്കെ വരിക. നമുക്കാർക്കെങ്കിലും ഉറങ്ങുമ്പോൾ ഞാൻ സ്ത്രീയാണെന്നോ പുരുഷനാണെന്നോ വിചാരമുണ്ടോ? അതുകൊണ്ടല്ല നാണോ, നാണോ നാണക്കേടുണ്ടോ? ഇല്ലല്ലോ. ആ ഇത്രയും നേരം കൃഷ്ണസ്മരണയിൽ അവരെ തന്നെ മറന്നിരുന്നു. അപ്പോൾ അവർ തണുപ്പറഞ്ഞില്ല, ദേഹചിന്തയില്ല. അപ്പോൾ അവർ സ്ത്രീയാണെന്നുള്ള വിചാരമില്ല. മനസ്സിലായോ? ഇപ്പോഴോ ദേഹചിന്ത വന്നപ്പോഴോ അവർ സ്ത്രീയാണെന്ന് തോന്നി, ഇവർ പുരുഷന്മാരാ തോന്നി, അവർക്ക് ലജ്ജ തോന്നി. അയ്യോ ഞങ്ങളുടെ അരയിൽ വസ്ത്രമില്ലല്ലോ. അപ്പോഴേക്കും തണുപ്പ് ജാസ്തിയാവണ പോലെ തോന്നി. അതുവരെ തണുപ്പ് ഒട്ടും അറിഞ്ഞിരുന്നില്ല. തണുപ്പ് എപ്പോഴും ഒരുപോലെ തന്നെയുള്ളൂ. ഇവർക്ക് ദേഹം ഇങ്ങനെ മരവിക്കുക തോന്നാം. ഉടനെ കൃഷ്ണനെ കണ്ടതും കൃഷ്ണനോട് പറഞ്ഞു, ശ്യാമസുന്ദരതേ ദാസിയ. ഏ ശ്യാമസുന്ദര, അവിടുത്തെ ദാസിമാരല്ലേ ഞങ്ങൾ, ഞങ്ങളെങ്ങനെ വെള്ളത്തിൽ കഷ്ടപ്പെടുത്താമോ? ഞങ്ങളുടെ വസ്ത്രങ്ങളൊക്കെ ഞങ്ങൾക്ക് ഇട്ട് തരൂ, ഞങ്ങൾക്ക് തണുത്തിട്ട് പോയ്യാ വിറയ്ക്കണു. ദേഹി വാസാംസി ധർമ്മജ്ഞാം, വസ്ത്രങ്ങളൊക്കെ ഞങ്ങൾക്ക് ഇട്ട് തരൂ, ഞങ്ങൾ കരക്കി കയറി വരട്ടെ. ചില പ്രായമായ ഗോപിമാരുണ്ട്, കൊച്ചു കുട്ടികൾ മാത്രമല്ല. നോ ജയൽ അല്ലെങ്കിലോ രാജ്ഞേ ബ്രുവാമഹേ,
രാജാവിനോടെ നന്ദബാബയോട് പരാതി കൊടുക്കും ഞങ്ങളെന്ന്. ഞങ്ങളുടെ വസ്ത്രമൊക്കെ എടുത്ത് മുകളിൽ വെച്ച് ഞങ്ങളെ ബുദ്ധിമുട്ടിച്ചുവെന്നേ പരാതി പറയും. ഭഗവാൻ അവരെ നോക്കി ഒരു പുഞ്ചിരി മാത്രമാണ് അത്ര മറുപടി കൊടുത്തത്. ആ ഭഗവാൻ പറഞ്ഞു, നിങ്ങളെ എൻ്റെ ദാസിമാരാണെങ്കിൽ ദാ ഞാൻ പറയണത് നിങ്ങൾ കേൾക്കണ്ടേ? എന്നാൽ നിങ്ങൾ കരക്ക് കയറി വരൂ, എടാ ഏതാ നിങ്ങളുടെ വസ്ത്രം എന്ന് പറഞ്ഞോളൂ തരാം. നിങ്ങളിങ്ങനെ ആ വസ്ത്രമൊക്കെ കരക്ക് അയച്ചു വെച്ച് നീന്തി തുടിച്ച് കുളിക്കുമ്പോൾ അതൊക്കെ വെള്ളം തെറിച്ചിട്ട് ആകെ നനയൂലേ? ഇനി കുളിച്ച് തണുപ്പത്ത് കയറി വരുമ്പോൾ വീണ്ടും വന്ന് നനഞ്ഞ വസ്ത്രം ഉടുക്കുമ്പോൾ പിന്നെ തണുപ്പല്ലേ ഉണ്ടാവുക? അപ്പോൾ അതൊക്കെ നനയേണ്ട വെച്ച് ഞാൻ ആ മരത്തിൻ്റെ മുകളിൽ വെപ്പിച്ചതാ, വന്നോളൂ തരാലോ എന്ന് കൃഷ്ണൻ. അപ്പോൾ ഗോപിമാർ പറഞ്ഞു, അതെങ്ങനെയാ കൃഷ്ണ വസ്ത്രം ഇല്ലാണ്ട് എങ്ങനെയാ ഞങ്ങൾ കയറി വരിക? അപ്പോൾ നിങ്ങളെങ്ങനെയാ വെള്ളത്തിൽ ഇറങ്ങിയത്? അവർക്ക് ഉത്തരമില്ല. അവർക്കാകെ തണുപ്പ് കൂടിക്കൂടി വരിക. അവരെ ചുണ്ട് താടി കൂട്ടിയടിക്കുക, കാലും കൂട്ടിയടിക്കുക, അകപ്പാടെ വിറച്ച വെള്ളത്തിൽ ഒഴുകിപ്പോകും എന്നുള്ള നില വന്നു. പക്ഷേ കരയ്ക്ക് കയറാതെ വസ്ത്രം കൊടുക്കില്ല എന്നുള്ള നിലപാടിൽ ഉറച്ചു നിന്നു കൃഷ്ണൻ. വസ്ത്രം തരാതെ കരയ്ക്ക് കയറില്ല എന്ന നിലപാടിൽ ഗോപിമാർ ഉറച്ചു നിന്നു. ആരാ വിജയിച്ചത് നോക്കാലോ? ഗോപിമാർ തോറ്റു. ഗോപിമാർക്ക് ദേഹാഭിമാനം ജാസ്തിയാവും തോറും ലജ്ജ കൂടി വരണോ, തണുപ്പ് കൂടി വരണോ, വെള്ളത്തിൽ നിൽക്കുകയ്യണ്ട, ഇനി നിന്നാൽ വെള്ളത്തിൽ ഒഴിച്ചു പോകുന്നുള്ള അവസ്ഥയെത്തി. അവസാനം കയറിയേ വഴിയുള്ളൂ എന്ന് വന്നു. അപ്പോൾ കണ്ണൻ ഗോപിമാർ എന്ത് ചെയ്തു? പാണിഭ്യാം യോനി മാച്ഛാത്യ പ്രോത്തേരുഷിതകർഷിതാഹ, കൈകളെ കൊണ്ട് നഗ്നഭാഗം മറച്ചു വെച്ചുകൊണ്ട് കിടാ താടി കൂട്ടി വിറച്ചുകൊണ്ട് കരയ്ക്ക് കയറി വന്നു. അപ്പോൾ കൃഷ്ണൻ അവരെ ഒന്നും കൂടിയും പരീക്ഷിച്ചു. ഗോപി ദേവിമാരെ, നിങ്ങളെ ഏതൊരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണോ ഈ അമ്മയെ പൂജിച്ചത്, അതിന് ഫലമില്ല എന്ന്. എന്ത്? അത് കേട്ടതോടെ അവർക്ക് ആകെ സങ്കടമായി, നിരാശയായി. എന്താ കാരണമെന്ന് അവർക്ക് മനസ്സിലായില്ല. ആ ഭഗവാൻ തൻ്റെ ഭക്തരല്ലേ, പറഞ്ഞു കൊടുക്കണ്ടേ? ഭഗവാനെ ഇവരെന്താ വിളിച്ചത്? ധർമ്മജ്ഞാന്. എന്തായിരുന്നു അവരുടെ ചോദ്യം? ഭഗവാൻ വലിയ ധർമ്മം അറിയുന്ന ആളല്ലേ കൃഷ്ണ, എന്നിട്ടിങ്ങനെ അധർമ്മം പ്രവർത്തിക്കുക, ഞങ്ങളെ വെള്ളത്തിലിരുത്തി കഷ്ടപ്പെടുത്തിക്കൊണ്ട്? ഇതായിരുന്നു ഇവരുടെ ചോദ്യം. പക്ഷേ ഭഗവാൻ പറയുക, ഞാനല്ല ആ ധർമ്മം തെറ്റ് ചെയ്ത്, നിങ്ങളാ ധർമ്മം ചെയ്തെന്ന്. എന്താ അത്? നിങ്ങൾ വരുണ ഭഗവാനെ അപമാനിച്ചു പറഞ്ഞു. നിങ്ങളിപ്പോൾ ഭഗവതിയമ്മയെ പൂജിച്ചില്ലേ? ഭഗവതമ്മയെ പൂജിക്കുമ്പോൾ ഒരു ദേവനെ പൂജിക്കുമ്പോൾ വേറൊരു ദേവനെ നിന്ദിക്കാൻ പാടുമോ? എന്താ കാരണം? എല്ലാ ദേവനായും ദേവിയായിരിക്കുന്ന ഒരേ ഒരു ഈശ്വരനാ. നമുക്ക് സൗകര്യത്തിനാണ് നമ്മൾ ഓരോരോ ഇഷ്ടദേവതാരൂപേണ ഈശ്വരനെ ഭജിക്കണത്. അല്ലാതെ ഈശ്വരൻ അനേകമില്ല, ഈശ്വരനൊന്നേ ഉള്ളൂ. ആ ഒരു ഈശ്വരനെ ഏത് ദേവിഭാവത്തിലോ ദേവഭാവത്തിലോ പൂജിക്കാം. പക്ഷേ ഒന്നിനെ പൂജിച്ച് ഒന്നിനെ നിന്ദിച്ചാൽ ആ പൂരയും നിന്ദയും എത്തിച്ചേരുന്ന ഒരു ഈശ്വരനില്ല. ഇപ്പം നിങ്ങൾ ഭഗവതിയെ പൂജിച്ചു, ആ സമയത്ത് എന്ത് ചെയ്തു? വരുണദേവനെ അപമാനിച്ചു. ജലത്തിൻ്റെ ദേവത വരുണനാ. അതെങ്ങനെ ഇവർക്ക് മനസ്സിലായില്ല? ആ വരുണനെ അപമാനം ചെയ്തുകൊണ്ടാണ് നിങ്ങൾക്ക് പൂജയുടെ ഫലം ഇല്ലാണ്ടായത്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു കൊടുത്തു, നിങ്ങൾ നഗ്നരായി വെള്ളത്തിലിറങ്ങി കുളിച്ചില്ലേ? എന്നാൽ നഗ്ന സ്നാനമാചരേന്നാണ് ധർമ്മശാസ്ത്രം പറയുക. നഗ്നരായിട്ട് വെള്ളത്തിൽ ഇറങ്ങി കുളിക്കാൻ പാടില്ല, കുളത്തിലും പുഴയിലൊന്നും. അത് വരുണാപമാനമാണ്. അപ്പോൾ നിങ്ങൾ ചെയ്തില്ലേ? അയ്യത് കേട്ടതോടെ അവരാകേ ക്ഷീണിതരായി, വിഷണ്ണരായി, സങ്കടപ്പെട്ടു. അതിൻ്റെ അർത്ഥം വ്രതത്തിന് ഫലമില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭഗവാനോട് ഭഗവാനെ പ്രാപിക്കാൻ കഴിയില്ല എന്നല്ലേ അർത്ഥം? അതിലേറെ സങ്കടം എന്താ അവർക്ക്? അപ്പോൾ ഭഗവാൻ അവരുടെ സങ്കടം കണ്ടു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, സാരമില്ല, നിങ്ങൾ മനഃപൂർവ്വം ചെയ്തതല്ലല്ലോ, അറിയാണ്ടല്ലേ തെറ്റ് പറ്റിയതല്ലേ? അറിയാണ്ട് തെറ്റ ചെയ്ത തെറ്റിന് ഭഗവാനോട് സമസ്താപരം പറഞ്ഞാൽ ഭഗവാൻ ക്ഷമിക്കും. മനസ്സിലായോ? അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യൂ, ആ പുഴയിലേക്ക് നോക്കിയിട്ട് ആ വരുണനോട് ക്ഷമാപണം പറഞ്ഞിട്ട് ആ പുഴയിലേക്ക് നോക്കി വരുണനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പുഴയിലേക്ക് ഒരു നമസ്കാരം ചെയ്യൂ പറഞ്ഞു. വരുണനെ പ്രാർത്ഥിച്ചുകൊണ്ട് ആ പുഴയെ നോക്കി ഒരു നമസ്കാരം ചെയ്യാൻ പറഞ്ഞു കൃഷ്ണൻ പ്രായശ്ചിത്തായിട്ട്. അപ്പോൾ ആ ഗോപിമാർക്ക് മനസ്സിലായി, ഞങ്ങളെന്തിനായി ഇനി വരുണനെ നമസ്കരിക്കണേ? ഞങ്ങളിവിടെ ഒരു മാസം ഭഗവതിയെ പൂജിച്ചു. ഭഗവതിയെ ഭജിച്ചാൽ, ദേവിയെ ഭജിച്ചാൽ ദർശനം തരേണ്ട ദേവിയല്ലേ, അല്ലേ? ഇപ്പോൾ ദേവി ഒന്നോ ഒന്നോ? ഭഗവതിയെ ഭജിച്ചതിന് ഫലം തരാൻ വന്നത് ആരാ? കൃഷ്ണൻ. അങ്ങനെയാണെങ്കിൽ വരുണനോട് ചെയ്ത അപരാധത്തിന് നമസ്കരിക്കേണ്ടത് ആരെയാ? ഈ കൃഷ്ണനെ. അപ്പോൾ കൃഷ്ണനെ നമസ്കരിച്ച എല്ലാ ദേവിയും എല്ലാ ദേവനെയും നമസ്കരിച്ച ഫലമായില്ലേ? കൃഷ്ണനെ ഭജിച്ച എല്ലാ ദേവനെയും എല്ലാ ദേവിയും പൂജിച്ച ഫലമായില്ലേ? കാരണം എന്താ? എല്ലാ ദേവിയും ദേവനും ആയിരിക്കുന്ന ഈശ്വരനാണ് കൃഷ്ണൻ എന്ന് ഗോപിമാർക്കറിയാം. മനസ്സിലായോ? അപ്പോൾ അവരെന്ത് ചെയ്തു? അപ്പം കൃഷ്ണൻ ഈശ്വരനാണെന്ന തിരിച്ചറിവ് വന്നപ്പോൾ അവർക്ക് ഞങ്ങളെ ശരീരമാണെന്നും പെണ്ണുങ്ങളാണെന്നുള്ള വിചാരം പോയി. അപ്പോൾ അവർക്ക് ലജ്ജ നാണം പോയി. അപ്പോൾ കൈകളെ കൊണ്ട് നഗ്നത മറച്ച അവർ രണ്ട് കൈയും തലയിലെടുത്ത് തൊഴുതു വെച്ചുകൊണ്ട് കൃഷ്ണനെ വീണ് നമസ്കരിച്ചു. കൃഷ്ണനെ അങ്ങോട്ട് നമസ്കരിച്ച് എണീറ്റപ്പോളോ അവർക്ക് ലജ്ജയില്ലാണ്ടായി. ലജ്ജയില്ലാണ്ടായപ്പോൾ വസ്ത്രത്തിൻ്റെ ആവശ്യമില്ലാണ്ടായി.
എപ്പോൾ ദേഹാഭിമാനവും ലജ്ജയുണ്ടോ അപ്പോഴല്ലേ വസ്ത്രത്തിൻ്റെ ആവശ്യം. അപ്പോൾ ആ അവർക്ക് ലജ്ജയില്ല, വസ്ത്രത്തിൻ്റെ ആവശ്യമില്ലാണ്ടായപ്പോൾ ഭഗവാൻ വസ്ത്രമൊക്കെ അവർക്ക് കൊടുക്കുകയും ചെയ്തു. ഇതെന്തൊരു കഥയാണ്, ഇതെന്തൊരു കഥയാണ്. നമ്മൾ ആരെങ്കിലുമാണ് കുളിക്കാൻ പോകുന്ന സ്ത്രീകളുടെ വസ്ത്രം എടുത്ത് മോട്ടിച്ച് ആ ഒളിഞ്ഞു നോക്കി അടിച്ച് പമ്പര പപ്പടാക്കില്ലേ ആൾക്കാർ അല്ലേ? ശരിയോ? പെണ്ണുങ്ങളുടെ കൊളക്കടവിൽ പോയിട്ടേ നാട്ടുകാർ കൈകാര്യം ചെയ്യുമല്ലയോ. കൃഷ്ണൻ അത് ചെയ്താലും ശരിയോ? പക്ഷെ എന്തായി കൃഷ്ണൻ ചെയ്തതിന് താല്പര്യം? ഇത് വലിയൊരു തത്വമാണ് മക്കളെ, മനസ്സിലായോ? ഇവർക്കൊക്കെ വേണ്ടത് കൃഷ്ണനെ പ്രാപിക്കില്ല, കൃഷ്ണനോട് ചേരില്ല, ഉള്ളിലിരിക്കുന്ന ആത്മാവായ കൃഷ്ണനോട് അവർക്ക് ഒന്നായി തീരണമെങ്കിൽ ദേഹാഭിമാനം പോണം, മനസ്സിലായോ? ദേഹാഭിമാനം കളയുന്നു ഭഗവാൻ. അവർക്ക് ദേഹാഭിമാനം ഉണ്ടായപ്പോൾ ലജ്ജ വന്നു, അപ്പോൾ വസ്ത്രത്തിൻ്റെ ആവശ്യം ഉണ്ടായി, അപ്പോൾ ഭഗവാൻ വസ്ത്രം കൊടുത്തില്ല. അവർക്ക് ദേഹാഭിമാനം ഇല്ലാണ്ടായപ്പോഴോ ഭഗവാൻ വസ്ത്രം കൊടുത്തു. അപ്പോൾ ഈ ദേഹാഭിമാനം എടുത്തു കളയാണ് ഭഗവാൻ ചെയ്യുന്നത്. നമ്മളൊക്കെ വസ്ത്രം ഇടാണ്ട് തന്നെ അഞ്ച് വസ്ത്രം ഉടുപ്പിട്ടുണ്ടത്രേ, അന്നമയം, പ്രാണമയം, മനോമയം, വിജ്ഞാനമയം, ആനന്ദമയം, ഇങ്ങനെ അഞ്ച് കോശങ്ങളുണ്ടെന്നാണ്. അതിലൊക്കെ അഭിമാനിച്ചിരിക്കുക, മനസ്സിലായോ? ശാസ്ത്രങ്ങൾ പറയണു ഈ അഞ്ച് കോശങ്ങളിൽ അഭിമാനിച്ചിരിക്കുന്നവൻ അഞ്ചുടുപ്പിട്ടിരിക്കുക.